ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് സ്വന്തമായിട്ട് ഒരു ആർ സി പ്ലെയിൻ ഉണ്ടാക്കി ഒന്ന് പറത്തി നോക്കിയാലോ? അങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു ചാനൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. എൻ്റെ ഒരു കൂട്ടുകാരൻ ടോണിയുടെ ചാനലാണ്. ടോണി ഈ ചാനൽ വഴി ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആർ സി പ്ലെയിൻ എങ്ങനെ നിർമ്മിക്കാം, എങ്ങനെ സിമ്പിളായി അത് ഓപ്പറേറ്റ് ചെയ്യാമെന്നൊക്കെയാണ് അതിൽ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ആവി എഞ്ചിൻ, ആർ സി കാറുകൾ, ആർ സി ട്രക്കുകൾ, ഇതെല്ലാം ടോണി വളരെ സിമ്പിളായി നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ ചാനലിൻ്റെ പേര് ഫ്ലൈറ്റ് ഹബ് എന്നാണ്. അപ്പോൾ എല്ലാവരും ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഈ ചാനലിനെ കുറിച്ച് കൂടുതലായിട്ട് ടോണി തന്നെ നിങ്ങളോട് സംസാരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് ടോണി. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. അതായത്, എനിക്ക് യൂട്യൂബിലൊരു ചാനലുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് ഫ്ലൈറ്റ് ഹബ് എന്നാണ്. ഞാൻ ചാനലിൽ കൂടുതലും ചെയ്യുന്നത് റിമോട്ട് കൺട്രോൾ സംബന്ധമായ കാര്യങ്ങളാണ്. അതായത് ആർ സി പ്ലെയിൻ, ആർ സി കാർ, ആർ സി ബോട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കയറി ഒന്ന് നോക്കണം. ചാനലിൽ പോയി കയറി നോക്കി വീഡിയോസ് ഒക്കെ കാണണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മിനിയേച്ചർ വാളാർട്ടാണ്. ഈ ടാറ്റാ ബസ്സിൻ്റെ കവള് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എളുപ്പത്തിൽ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിന്ന് ഇത് വെച്ചിട്ടാണ് ബാക്കിയുള്ള വർക്കുകൾ ചെയ്യാൻ പോകുന്നത്. നമ്മളിത് ചെയ്യുന്നത് 3mm ഫോറക്സ് ഷീറ്റിലാണ്. 2 സെൻറ്റിമീറ്റർ വീതിയിൽ ഒരു സ്ട്രിപ്പ് ഇതുപോലെ നമ്മൾ വെട്ടിയെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ രണ്ടറ്റവും നമ്മൾ ആ കൗളിൻ്റെ അതേ നീളത്തിൽ തന്നെ ഒരു ലൈറ്റർ ഉപയോഗിച്ച് ചൂടാക്കി വളച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ രണ്ടറ്റവും ഇതുപോലെ വളച്ച് എടുത്തു കഴിഞ്ഞു. നമ്മളിവിടെ ചൂടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചൂടാക്കുന്നത് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഇത് ഉരുക്കിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിനി ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു സ്ക്വയർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വെട്ടി ഇതിനകത്ത് നിന്ന് മാറ്റണം. ഇനി ഒരു 2mm കനോള ഷീറ്റിൽ 1 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ സ്ട്രിപ്പ് കൂടെ എടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിക്കാനാണ്. ഇവിടെ വരുന്ന ഈ ബഡ് ചെയ്ത് നിൽക്കുന്ന ഈ പോർഷന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഇത് നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടി മാർക്ക് ചെയ്തിട്ട് നമ്മൾ അത്രയും വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ കട്ട് ചെയ്ത പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇതിൻ്റെ താഴെ ചെറിയൊരു പീസ് വെച്ചിട്ട് ഈ ദ്വാരം ഒന്ന് അടച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബമ്പർ ഏകദേശം റെഡിയായി. ഇനി നമ്മളിത് പെയിൻറ് ചെയ്യുകയാണ്. ഇത് പെയിൻറ് ചെയ്യുന്നത് ഞാൻ ഫാബ്രിക് കളർ വെച്ചാണ് പെയിൻറ് ചെയ്യുന്നത്. നമ്മൾ ഹെഡ്ലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ഒഴിഞ്ഞ ഗുളികയുടെ കവർ എടുത്തിരിക്കുകയാണ്. ഇത് അതിൻ്റെ കറക്റ്റ് സൈസിന് മുറിച്ച് നമ്മളെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഈ കവർ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിതിനകത്ത് ലൈറ്റ് വെക്കാൻ പോകുന്നില്ല, കാരണം വാളാർട്ട് ആയതുകൊണ്ട് ലൈറ്റ് വെക്കുന്നില്ല തൽക്കാലം. പ്ലേറ്റിന് വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം നമ്മളെടുത്തു. ഇത് അതിൻ്റെ അളവിൽ നമ്പർ പ്ലേറ്റിൻ്റെ ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ചെത്തി എടുത്തിരിക്കുകയാണ്. നമ്മളിതിൻ്റെ ഫ്രണ്ട് ആക്സിലാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഫ്രണ്ട് ആക്സിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ വരച്ചെടുത്തിരിക്കുകയാണ്. 2mm ഫോറക്സ് ഷീറ്റിൽ ഞാൻ ഇതുപോലെ ഫ്രണ്ട് ആക്സിലിൻ്റെ ആ ഷേപ്പ് വരച്ചെടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഈ കാണുന്ന പോലെ തന്നെ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇപ്പോൾ ആക്സിലിൻ്റെ ഒരു സ്വാഭാവിക ഷേപ്പ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഒരു ഡെമോ ടയറാണ് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യാനായിട്ട് ഏകദേശം 4 സെൻറ്റിമീറ്റർ നീളമുള്ളത്, 2 സെൻറ്റിമീറ്റർ വീതിയുള്ളതുമായ ഒരു 4 ഫോറക്സ് ഷീറ്റിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ടയറിൻ്റെ ആകൃതിയിൽ
വരച്ച് പാടിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടി വശം, ഈ ടയറിൻ്റെ അടിയിലായി വരുന്ന വശം നമ്മളൊന്ന് പേപ്പർ വെച്ച് പിടിച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ടയറിൻ്റെ ഗ്രിപ്പ് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗ്രിപ്പ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടെസ്റ്ററാണ് യൂസ് ചെയ്യുന്നത്. ഈ ടെസ്റ്റർ വെച്ച് ഇതുപോലെ സൈഡിൽ അമർത്തി പാടിട്ടാണ് ഗ്രിപ്പാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ നടുക്കത്തെ ഗ്രിപ്പ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഈ ടെസ്റ്റർ പിടിച്ചിട്ട് സിക്സാക് രീതിയിൽ നമ്മൾ ഗ്രിപ്പ് ഇട്ടെടുക്കണം. ഇനി നമ്മൾ ഈ രണ്ടെണ്ണം ചേർത്ത് ഒട്ടിച്ചെടുക്കുകയാണ്. ഇച്ചിരി ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ടെണ്ണം കൂടെ ചേർത്ത് വെച്ച് ഇതുപോലെ ഒട്ടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു സാൻഡ് പേപ്പർ പിടിച്ചിട്ട് സൈഡും അതേപോലെ തന്നെ ഈ താഴെ ഭാഗമൊക്കെ നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ടയറിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഈ ആക്സിലിനോട് ചേർത്ത് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. രണ്ട് സൈഡിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളുണ്ടാക്കിയ ഈ ഭാഗം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ലീഫ് സ്പ്രിംഗ് ആണ് ചെയ്തെടുക്കേണ്ടത്. ഈ ലീഫ് സ്പ്രിംഗ് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു സ്ട്രിപ്പ് എടുത്തിട്ട് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു കട്ടർ ഏതാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒരു കട്ടറിൻ്റെ പേര് ഡീറ്റെയിൽഡ് പെൻ നൈഫ് എന്നാണ്. ഈ ഡീറ്റെയിൽഡ് പെൻ നൈഫ് ഞാൻ ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഈ ഡീറ്റെയിൽഡ് പെൻ നൈഫ് നമ്മൾ ഓൺലൈനിൽ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള പേപ്പർ മാർട്ട് കടകളിലൊക്കെ ഒന്ന് തിരക്കി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അവിടെയെല്ലാം അവൈലബിൾ ആയിരിക്കും. നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ചെറിയ കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ മോഡിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വണ്ടിയുടെ മുകളിലേക്ക് വരുന്ന ഈ വശങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആ കൗളെടുത്ത് വെച്ചിട്ട് അതിൻ്റെ അളവിൽ നമ്മൾ മുകളിലേക്ക് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുകളിലേക്കുള്ള ഭാഗങ്ങളൊക്കെ ഈ ഷീറ്റിലേക്ക് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി വളരെ കെയർഫുൾ ആയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഗ്ലാസ് വരുന്ന പോർഷനൊക്കെ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ കെയർഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഗ്ലാസ്സിന് പകരം നമ്മളിവിടെ OHP ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. ഈ OHP ഷീറ്റ് ഗ്ലാസിൻ്റെ അതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ഗ്ലാസ് ഞാനിവിടെ ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഫെവി ബോണ്ട് പശയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഗ്ലാസിൻ്റെ പോർഷൻ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നമ്മൾ നേരിട്ട് ഫ്ലെക്സ് ക്യൂക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഫ്ലെക്സ് ക്യൂക്ക് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒട്ടാനും നമുക്ക് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കാനും പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറും. അത് മാത്രമല്ല ഫോഗ് വരാനും സാധ്യതയുണ്ട്. നമ്മൾ ആകെ ഗ്ലാസ് മങ്ങിപ്പോയ ഒരു രീതിയിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും നേരിട്ട് ഈ ഫ്ലെക്സ് ക്യൂക്ക് ഇതിലേക്ക് ഉപയോഗിക്കരുത്. ഇനി ഗ്ലാസ് ഒട്ടിച്ചതിന് ശേഷം നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന അതിൻ്റെ ബീഡിംഗ് ആണ്. ഈ ബീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ വയറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള സിംഗിൾ വയർ ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഫെവി ബോണ്ട് വെച്ചിട്ട് ഒട്ടിച്ചു ചേർക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡ്രൈവർ സൈഡിലെ ഗ്ലാസിൻ്റെ മുകളിലുള്ള ഷെയ്ഡിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റിക്കർ, റെഡ് കളർ സ്റ്റിക്കർ ഞാനിതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വണ്ടിയുടെ ബോർഡ് വെക്കാനായിട്ടുള്ള ആ ഒരു ബോക്സ് ഉണ്ടാക്കി എടുക്കലാണ്.
ഇനി ഈ പോർഷൻ നമുക്കൊന്ന് പെയിന്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫാബ്രിക് കളറാണ്. ഇനി ഇതിൽ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ വയറ് കട്ട് ചെയ്ത് ഇതിൻ്റെ പുറകിൽ വളച്ചൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ ചെറിയ രണ്ട് സൈഡ് മിററുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുഞ്ഞു വൈപ്പർ കൂടെ ഈ വണ്ടിക്ക് വെച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വൈപ്പർ ഉണ്ടാക്കുകയാണ്. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ചേർത്ത് വെച്ച് പൊട്ടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഭാഗങ്ങളെല്ലാം ചേർത്ത് വെച്ച് ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി വൈപ്പർ മാത്രമാണ് നമുക്ക് വെക്കാനുള്ളത്. അത് ഇനി വൈപ്പർ നമുക്ക് ഒട്ടിക്കണം. ഇനി നമ്മൾ വൈപ്പർ ഒട്ടിക്കുന്നതിന് മുമ്പ് ഈ നൈഫിൻ്റെ ഷാർപ്പല്ലാത്ത ഭാഗം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരച്ചു കഴിഞ്ഞാൽ നമ്മുടെ വൈപ്പർ അടിച്ച ആ ഒരു ഫീലിംഗ് അവിടെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആ ചില്ലിൽ പാട് വരുത്തിയതിന് ശേഷം വൈപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഭാഗങ്ങളെല്ലാം വണ്ടിയിൽ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു ബാഗും ഒരു റാക്കും ഒരു രസത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് നമ്മുടെ വാളിലെ MC ബോക്സിലാണ് കൊടുക്കുന്നത്. ഈ MC ബോക്സ് ഇവിടെ ഇരിക്കുന്ന ഒരു വൃത്തികേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അടുത്ത വീഡിയോ മുതൽ ഒരു ലൈലാൻഡ് ബസ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.